ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇവളെ പേരാണ് നുന്നു. ഇവളെ എനിക്ക് കിട്ടുന്നത് അമ്പലത്തറ വെച്ചിട്ട് അമ്മ പ്രസവിച്ചെടുക്കുമ്പോൾ ആക്സിഡൻ്റായിട്ട് 6 കുട്ടികളുമായിട്ട് എനിക്ക് കിട്ടുന്നതാണ്. അമ്മ കുറച്ച് കാലം കഴിഞ്ഞിട്ട് മരിച്ചുപോയി. അതിൽ 4 ആൺകുട്ടി ഒരു പെൺകുട്ടിയാണ്. ഇവൾ പെണ്ണാണ്. പിന്നെ ഇവളെ 4 ആൺകുട്ടികൾ വേറെയുണ്ട്. അവർ ഇവളെ കടിക്കുന്നതുകൊണ്ട് ഞാൻ എൻ്റെ കൂടെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഇവളുള്ളത്. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്, നേരത്തെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ചെള്ളിന് ഉള്ള പ്രതിവിധി എന്ന് പറഞ്ഞിട്ട്. ഞാൻ ചെയ്യുന്നത് ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടൊരു പൗഡറാണ്. അത് ഞാൻ എങ്ങനെയാണ് വിരലിൽ യൂസ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനത് ഫുള്ളും മേത്തിടും, പൗഡർ കുടഞ്ഞിട്ടിട്ട് കൈ കൊണ്ട് നല്ല പോലെ ഒന്ന് തിരുമ്മി കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് കഴിയുമ്പോഴത്തേനും എല്ലാ ചെള്ളും നിലത്ത് വീണ് പടഞ്ഞ് വീണിട്ടുണ്ടാവും, അത് മരിച്ചിരിക്കും. അപ്പം ഞാൻ ഇവളുടെ മേത്ത് അധികമൊന്നുമില്ല. ഒരു കരിമ്പിയുണ്ട്, പിടികിട്ടാപ്പുള്ളി. അവൾ വരുമ്പോൾ അവൾ ഇവരുടെ കൂടെ കളിക്കാൻ വരുമ്പം ഇവളുടെ മേത്ത് കയറുന്നതാണ്. അപ്പോൾ കുറച്ചേ ഉള്ളൂ, അത് 2-3 എണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. ഞാൻ മെല്ലെ പൗഡർ ഇട്ടിട്ട് ഒന്ന് തിരുമ്മിയിട്ട് 15 മിനിറ്റിന് ശേഷം ഞാൻ കുളിപ്പിക്കാറുണ്ട്. അങ്ങനെ കുളിപ്പിച്ച് സുന്ദരിയായി ഞാൻ കുറച്ച് അവിടെ കണ്ടോ കുറച്ച് ചെള്ളൊക്കെ ചത്തിരിക്കുന്നുണ്ട്, അതൊക്കെ ഞാൻ എടുത്ത് കളയുകയാണ്. അപ്പം കുളിപ്പിച്ച് നല്ല സുന്ദരിയായി കഴിയുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, നല്ല വൃത്തിക്കൊന്ന് തുണി എടുത്തിട്ടൊന്ന് തുടച്ച് ഉണക്കി. നല്ല വെയിലുണ്ട് കേട്ടോ, അതുകൊണ്ട് അവൾ അടങ്ങി നിൽക്കുന്നുണ്ട് കുളിക്കാൻ. നല്ലപോലെ തുടച്ച് കൊടുത്തിട്ട്, ഇതുണ്ടല്ലോ ഈ ചെള്ളുണ്ടെങ്കിൽ പിന്നെ രോമമൊക്കെ കൊഴിഞ്ഞ് കടിച്ചിട്ട് വട്ടം പുണ്ണാവും, പിന്നെ മുറിവ് ആവും. അത് കഴിഞ്ഞിട്ട് അത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആവും, പിന്നെ ബ്ലഡിലൊക്കെ ആവും അത്. അപ്പോൾ അത് ആദ്യം ചെയ്യണം കേട്ടോ. ഇത് കറുത്ത ചെള്ള് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉടനെ പൗഡർ ഇട്ടിട്ട് അതിനെ കൊന്ന് കളയണം. എന്നിട്ട് കുഞ്ഞുവാവകളൊക്കെ ആണെങ്കിൽ, പപ്പീസൊക്കെ ആണെങ്കിൽ നിങ്ങൾ കുളിപ്പിച്ചോളും. അല്ലെങ്കിൽ വലിയതിൻ്റെ മേത്ത് അങ്ങനെ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ റെസ്ക്യൂ ചെയ്ത് കൊണ്ടിരുന്ന ഡോഗിനെ എല്ലാത്തിനൊന്നും പിടിച്ച് കുളിപ്പിക്കാൻ പറ്റിയില്ല. അപ്പം ഫസ്റ്റ് ചെള്ളിന് ഞാൻ എന്ത് ചെയ്യും, ഇത് പൗഡർ അങ്ങ് ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ എല്ലാവരും, ഞാനിത് പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ, ബിഗ് ബോസ് പൗഡറിൻ്റെ പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. ഞാനിതൊന്ന് എല്ലാവർക്കും ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി, പപ്പീസിനെ കൈകാര്യം ചെയ്യുന്നവർക്കെല്ലാം അറിഞ്ഞിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. എല്ലാവർക്കും താങ്ക് യു.